മോനെ ആരാപ്പായി വന്നിക്കണു മനുഷ്യേട്ടാ കൊടുക്കവന്റെ നിർക്കത്തല നോക്കി. മച്ചന്മാരെ, മുട്ടൻ ചെമ്പല്ലികളുടെ വിഹാര കേന്ദ്രമായ ചെമ്പല്ലിപ്പാലത്തിന്റെ കീഴെയാണ് നമ്മുടെ ഇന്നത്തെ വേട്ട. ആ മല്ലന്മാരെ കൊടുക്കാനായിട്ട് കടലിലും കായലിലും ഒരുപോലെ തന്നെ ചെമ്പല്ലികളെ അടിച്ചു കയറ്റാൻ സഹായിക്കുന്ന മാരക ലൂറുകളുമായിട്ടാണ് മനുഷ്യൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഈ പാലത്തിന്റെ അടിഭാഗം ചെമ്പല്ലികൾക്ക് ജീവിക്കാൻ പറ്റിയ കറക്റ്റ് ആവാസ വ്യവസ്ഥയാണ്. ഈ ഭാഗത്ത് നിറയെ അടുത്തടുത്തിൽ കല്ലുകളാണ്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്നും കൂട്ടമായിട്ട് കയറി വരുന്ന ചെമ്പല്ലികള് ഇവിടെ എത്തുമ്പോ പിന്നെ എങ്ങും പോകത്തില്ല. ചെമ്പല്ലികൾ മാത്രമല്ല, ഇവിടെയുള്ള മടകളുള്ളത് മുട്ടൻ ഹമ്മൂറുകളും ഉണ്ട്. അവരും കടലിൽ നിന്നും കയറി വരുന്നതാണ്. പക്ഷെ ഇവിടെ ഇഷ്ടംപോലെ തീറ്റ കിട്ടുന്നതുകൊണ്ട് അവര് തിരിച്ച് കടലിലേക്ക് പോകത്തില്ല. ഈ രണ്ട് ടൈപ്പ് മീനുകളും ഓപ്പൺ വാട്ടറിലൂടെ മറ്റു മീനുകളെ പോലെ അധികം കറങ്ങി നടന്ന് ഇരപിടിക്കാൻ ഇഷ്ടപ്പെടുന്ന മീനുകളൊന്നുമല്ല. അവർക്ക് ഏതെങ്കിലും ഒരു മടയിൽ പോയി പതുങ്ങിയിരിക്കണം. എന്നിട്ട് മടയുടെ സമീപത്തുകൂടി വരുന്ന തന്റെ ഇരയെ അവരറിയാതെ ചാടി വീണ് കീഴ്പ്പെടുത്തണം. ചെമ്പല്ലി അടിക്കുന്ന മിക്ക ലൂറുകളിൽ തന്നെ ഇവിടെ ഹമ്മൂറും അടിക്കും. പക്ഷെ നല്ല ആഴത്തിൽ തന്നെ റിട്രീവ് ചെയ്തെടുക്കണമെന്ന് മാത്രം. ആഴത്തിലെ മടകളിലാണ് വലിയ മീനുകൾ ഉണ്ടാവുക. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് കയറിയത് 12 കിലോയുള്ള പടുകൂറ്റൻ ചെമ്പല്ലിയാണ്. ഇന്ന് റെക്കോർഡ് പഴങ്കഥയാവുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവിടെ ഏത് നിമിഷം വേണമെങ്കിലും ചെമ്പല്ലിയുടെ അടിയിട്ടാൻ. ചിലപ്പോ നമ്മള് റിട്രീവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും അടി വീഴുക. ചിലപ്പോ നമ്മള് ലൂറ് റിട്രീവ് ചെയ്ത് തൊട്ടടുത്തെത്തുമ്പോഴായിരിക്കും ചെമ്പല്ലി വന്ന് അടിക്കുക. അവൻ ചിലപ്പോ ലൂറിന്റെ പുറകെ ഉണ്ടാവും. മാക്സിമം പാലത്തിന്റെ കാലിന്റെ പറ്റെറിയാനായിട്ട് നോക്കണം. മടകളിൽ കൂടാതെ ആ പാലത്തിന്റെ കാലുകളോട് ചേർന്നും ചെമ്പല്ലികൾ വന്ന് നിൽക്കാറുണ്ട്. ലൂറിലടിച്ച ആ സെക്കൻഡിൽ തന്നെ അവന്മാര് നമ്മുടെ ലൂറ് എടുത്തോണ്ട് നേരെ മടയിലേക്കായിരിക്കും ഓടുക. അതുകൊണ്ട് തന്നെ അടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഡ്രാഗ് അല്പം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ മീൻ ഉറപ്പായിട്ടും മിസ്സാവും. ചൂണ്ടയിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെമ്പല്ലി ഹമ്മൂറും ശരിക്കും മടയിൽ കയറുന്ന മീനുകളായതുകൊണ്ട് തന്നെ നല്ല നീളത്തിൽ തന്നെ ലീഡർ ലൈൻ ഇട്ട് കൊടുക്കണം. കല്ലുമായിട്ടെങ്ങാനും നമ്മുടെ ബ്രൈഡ് കോണ്ടാക്ട് വരികയാണെങ്കിൽ ഉറപ്പായിട്ട് അത് പൊട്ടിപ്പോകത്തേ ഉള്ളൂ. പക്ഷേ അടിച്ച ലൂറുമായിട്ട് അധിക സമയമൊന്നും മടയിലിരിക്കാൻ ഈ ചെമ്പല്ലിക്ക് ഹമ്മൂറിനും കഴിയില്ല. നമ്മൾ ശരിക്കും പ്രഷർ കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഉറപ്പായിട്ട് അവൻ മടയിൽ നിന്ന് ചാടും. പക്ഷേ നല്ല നീളത്തിൽ തന്നെ ലീഡർ ലൈൻ ഇട്ടിരുന്നാൽ മാത്രമേ ആ പണി നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവൻ ആ മടയിലേക്ക് കയറുമ്പോ തന്നെ നമ്മുടെ ബ്രൈഡ് ഒരഞ്ഞ് പൊട്ടിപ്പോവും. അതുമാത്രമല്ല, ഈ ചെമ്പല്ലിയുടെ വായില് നല്ല ഷാർപ്പ് പല്ലുകളാണ്. ആ പല്ലുകളെങ്ങാനും ബ്രൈഡിൽ തെറ്റിയാലും 8ന്റെ പണി കിട്ടും. തുടക്കക്കാരായിട്ടുള്ളവർക്ക് ഏറ്റവും പറ്റുന്ന ഒരു അബദ്ധാണത്. അവര് ലീഡർ ലൈൻ ഒന്നും ഇല്ലാണ്ട് വെറുതെ കാസ്റ്റ് ചെയ്യും. എന്നിട്ട് മീനടിച്ച ആ സെക്കൻഡിൽ തന്നെ പൊട്ടിപ്പോവുകയും ചെയ്യും. എത്ര ആഴത്തിലുള്ള മടയിലിരിക്കുകയാണെങ്കിൽ പോലും ഈ ലൂറ് വരുന്നത് കറക്റ്റ് ആയിട്ട് തന്നെ ചെമ്പല്ലികൾക്ക് മനസ്സിലാവും. നല്ലൊരു വൈബ്രേഷനും ചലനവും ഈ ലൂറ് റിട്രീവ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിന്റെ കണ്ടീഷനും മീനടിക്കാനുള്ള ഒരു ഘടകമാണ്. ഇന്നെന്തായാലും നല്ല തെളിച്ചുകൊണ്ട് ഈ വെള്ളത്തില് മീന് നല്ല വിസിബിലിറ്റി കിട്ടും. അങ്ങനെ അങ്കത്തട്ടിലേക്ക് ചെമ്പല്ലിക്ക് ഹമ്മൂറിനും പറ്റിയ ഒരു മാരക ലൂറുമായി ഞാനും വേട്ടക്കായി ഇറങ്ങിയിരിക്കുകയാണ്. ഇതുപോലെ കായലിൽ ചെമ്പല്ലികളുള്ള ഇഷ്ടംപോലെ സ്പോട്ടുകളുണ്ട് കേരളത്തില്. പക്ഷേ അവിടെയെല്ലാം പാസ് ചെയ്തു പോകുന്ന വള്ളങ്ങളും ബോട്ടുകളൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. പക്ഷെ ഇതിലൂടെ വള്ളവും ബോട്ടൊന്നും അധികം പോകുന്നില്ല. ഹുക്കപ്പിന്റെ ടൈമിംഗിലാണ് ഈ ഫിഷിംഗ് മെത്തേഡിന്റെ വിജയിച്ചിരിക്കുന്നത്. മീനടിക്കുന്ന സെക്കൻഡിൽ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് മീനെ ചൂണ്ടയിൽ ലോക്കാക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, പണ്ടിറങ്ങിയിരുന്ന ലൂറുകളുടെ ഹുക്ക് പോലെയൊന്നുമല്ല ഇപ്പോൾ ഇറങ്ങുന്ന ലൂറുകളുടെ ഹുക്കുകള് ഒന്ന് തട്ടിയാതെ മീന്റെ ശരീരത്തെ എവിടെയെങ്കിലും അവിടെ തന്നെ തുളഞ്ഞു കയറി ലോക്കാകാൻ പാകത്തിനുള്ള നല്ല ഷാർപ്പ് ഹുക്കുകളാണ് എല്ലാ ലൂറുകളുടെയും കൂടെ ഇപ്പൊ വരുന്നത്. ലൂറിന്റെ ഒരു ഹുക്ക് തട്ടി ലോക്കായി കഴിയുമ്പോ തന്നെ മീൻ അതിൽ കിടന്ന് ശരിക്കും സ്ട്രഗിൾ ചെയ്യും. ആ സമയത്ത് ബാലൻസ് ഉള്ള ലൂറുകളുടെ ഹുക്കുകൾ കൂടി മീന്റെ ശരീരത്തിൽ കയറി പിടിക്കും. പിന്നെ അവൻ അനങ്ങാൻ പോലും പറ്റത്തില്ല. ഈ ചെമ്പല്ലികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവൻ ഇരയെടുക്കാനുള്ള മൂഡിലാണ് നിൽക്കുന്നതെങ്കിൽ ഫസ്റ്റ് ഇയറിലോ അല്ലെങ്കിൽ രണ്ടാമത്തെ ഇയറിൽ തന്നെ സ്ട്രൈക്ക് കിട്ടും. പക്ഷേ അവര് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുൾ ആയിട്ടിരിക്കുന്ന കണ്ടീഷൻ ആണെങ്കിൽ ആദ്യത്തെ ഇയറില് അവൻ അടിച്ചെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ എറിഞ്ഞെറിഞ്ഞ് അവനെ ചാർജ് ആക്കി എടുക്കണം. തന്റെ ഇര തന്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്നത് അതേ നേരം ഒന്നും വെറുതെ കണ്ടുകൊണ്ട് നിൽക്കാൻ അവന് കഴിയില്ല. നമ്മുടെ ചൂണ്ടക്കാരെറിയുന്ന ലൂറിനെ കുറെ പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ അവന്റെ പ്രൊഡേറ്റർ മൈൻഡ് ഉണരും. പിന്നെ ഭക്ഷണത്തിനായിട്ട് ഇരയെ ആവശ്യമില്ലെങ്കിൽ പോലും അതിനെ വന്ന് അടിച്ചിരിക്കും അവൻ. ഇവിടെ ലൂറിൽ മാത്രമല്ല ചെമ്പല്ലി ഹമ്മൂറും കിട്ടുക. ജീവനുള്ള ചെമ്മീനിലും അതുപോലെ തന്നെ ചാളയിലും അടിക്കും. മനുഷ്യേട്ടൻ പതിയെ ചാളയിലേക്ക് ട്രാക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ ചാളയുടെ സ്മെല്ലാണ് ചെമ്പല്ലി ഹമ്മൂറ് പോലുള്ള മീനുകളെ ആകർഷിക്കുന്ന ഘടകം. ചാളപ്പീസിൽ നിന്ന് വെള്ളത്തിൽ വീഴുമ്പോ തന്നെ അതിന്റെ സ്മെല്ല് വെള്ളത്തിൽ നിറയെ സ്പ്രെഡ് ആവും. ആ സ്മെല്ല് മടയിലിരിക്കുന്ന ചെമ്പല്ലികൾക്ക് വരെ കറക്റ്റ് ആയിട്ട് കിട്ടും. മച്ചാന്മാരെ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷേ അടിച്ചത് ചെമ്പല്ലി അല്ലാന്ന് മാത്രം. ചാളപ്പീസ് വിഴുങ്ങിയത് മറ്റൊരു വിരൂപരൂപിയായ മീനാണ്. ഇവൻ കടലിൽ നിന്ന് കയറി വന്നതാണെന്ന് തോന്നുന്നു. ഇവനെ കണ്ടാൽ തന്നെ പേടിയാവും. കഴിക്കാൻ പാടില്ലാത്ത മീനാന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ ഞങ്ങൾ എടുത്തില്ല. ഇത് മുട്ടൻ വാഹകയും ചെറുമീൻ
ചെറുമീനും വരാലും കിടന്ന് ആറാടുന്ന നമ്മുടെ പാലത്തിന്റെ തൊട്ടടുത്തുള്ള മറ്റൊരു തടാകമാണ്. ഒന്നും പറയാനില്ല, ഫസ്റ്റ് കാസിൽ തന്നെ നമ്മുടെ മനുഷ്യന് കിടലൻ അടിയിട്ടിരിക്കുകയാണ്. ഫ്രോഗിന്റെ ഹുക്ക് ശരിക്കും കയറിയിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് അവൻ മിസ്സായത്. ഒരു 2 കിലോളം വലുപ്പം വരുന്ന ചെറുമീനാണ് ആ പോയത്. ഈ കഴിഞ്ഞ ദിവസങ്ങളില് മിനിമം ഒരു 500 മീനെങ്കിലും ചൂണ്ടക്കാർ ഇവിടുന്ന് അടിച്ചു കയറ്റി കഴിഞ്ഞു. പക്ഷേ അതിന്റെ 4 ഇരട്ടി മീൻ ഇനി ഈ തടാകത്തിൽ കിടപ്പുണ്ട്. ഡയറക്റ്റ് വലിയ ആറുമായിട്ടാണ് ഈ തടാകത്തിലേക്ക് വരുന്ന തോടുകളുടെ കണക്ഷൻ. ആ ആറ്റിൽ നിന്നാണ് ഈ ചെറുമീനും വരാലും വാഹയൊക്കെ ഇങ്ങോട്ട് കേറിയിരിക്കുന്നത്. ആറ്റിലെ വെള്ളത്തിന് നല്ല ഒഴുക്കുള്ളതുകൊണ്ട് അവർക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടമല്ല. അവർക്ക് എപ്പോഴും ഇതുപോലെ നിശ്ചലായി കിടക്കുന്ന തടാകങ്ങളിലൊക്കെ കയറി വന്ന് നിൽക്കാനാണ് ഏറ്റവും ഇഷ്ടം. മച്ചാന്മാരെ, ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മുടെ ഒപ്പം നിന്ന് കാശ് ചെയ്തോണ്ടിരുന്ന നമ്മുടെ ശിവപ്രിയൻ ചേട്ടനും ഒരു കലക്കൻ ചെറുമീൻ അടിച്ചിരിക്കുകയാണ്. ഞാൻ ക്യാമറയുമായി ശരവേഗത്തിൽ അങ്ങോട്ട് കുതിച്ചെത്തിക്കഴിഞ്ഞു. മീൻ ഇതുവരെ കരക്ക് കയറിയിട്ടില്ല. പക്ഷേ ഇത്തവണ ഓക്കെ കേസാണ്. ഹുക്കുകൾ രണ്ടും കറക്റ്റ് ആയിട്ട് തന്നെ അവന്റെ വായിൽ തറഞ്ഞു കയറിയിട്ടുണ്ട്. മീൻ എത്ര പടച്ചാലും അവൻ ഹുക്കിൽ നിന്ന് പോകത്തില്ല. ഈ തടാകത്തിലുള്ള മറ്റെല്ലാ ജീവികളുടെയും പേടി സ്വപ്നാണ് ഇവൻ. ഇവന്റെ ഈ വലിയ വായിലൊതുങ്ങുന്ന ഒരു ജീവിയെ പോലും ഇവൻ വിടത്തില്ല. അതിപ്പോ വലിയ താറാവാണെങ്കിൽ പോലും അവരുടെ കാലുകളിൽ വരെ വന്ന് ഇവന്മാരെ സ്ട്രൈക്ക് ചെയ്യും. താറാവിന്റെയൊക്കെ കാലിൽ കാണുന്ന വലിയ മുറിവുകള് ഇവന്മാര് വന്ന് അടിക്കുന്നതാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവന്മാരുടെ മെനുവിലെ ടോപ്പ് ലിസ്റ്റിലുള്ള ഐറ്റാണ് ഈ തവള. അതുകൊണ്ട് തന്നെ ഇവരെ കൊടുക്കാനായിട്ട് എല്ലാ ചൂണ്ടക്കാരും ഇപ്പോ ആർട്ടിഫിഷ്യൽ ഫ്രോഗുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആദ്യമൊക്കെ ഇവരെ പിടിക്കാനായിട്ട് നമ്മുടെ മാർക്കറ്റുകളിൽ ഇറങ്ങിയിരുന്നത് വലിപ്പം കൂടിയ സാധാ റബ്ബർ ഫ്രോഗുകൾ മാത്രമാണ്. ഇപ്പൊ അങ്ങനെയല്ല, ജംപ് ഫ്രോഗും ഫ്ലിപ്പ് ഫ്രോഗും സ്പിന്നറുള്ള ടൈപ്പ് ഒക്കെ ഇറങ്ങുന്നുണ്ട് മാർക്കറ്റില്. പക്ഷെ ഇപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന തീരെ ചെറിയ സ്പിന്നറുള്ള ടൈപ്പ് ഫ്രോഗുകൾക്കാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട്. അതൊരു വട്ടം ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത്തരം ഫ്രോഗുകൾ മാത്രമേ ആരും ഉപയോഗിക്കത്തുള്ളൂ. ഈ സ്പിന്നറിന്റെ തിളക്കവും വൈബ്രേഷനും കണ്ടാണ് മീനുകൾ വന്ന് അടിക്കുന്നത്. അത് എത്ര ദൂരത്ത് നിൽക്കുന്ന മീനാണെങ്കിലും കറക്റ്റ് ആയിട്ട് തന്നെ സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും മീനുകൾക്ക്. അതിനിടയിൽ നമ്മുടെ തടാകത്തിനോട് ചേർന്നുള്ള ചെറിയൊരു വെള്ളക്കെട്ടില് അനക്കം കണ്ടു റിറ്റിൻ. എന്തോ ഒരു മീൻ അവിടെ കിടപ്പുണ്ട്. ഉറപ്പായിട്ടും ചെറുമീനോ വരാലോ വാഹയോ ആണത്. തീരെ ചെറിയൊരു വെള്ളക്കെട്ടായതുകൊണ്ട് തന്നെ അവൻ കയറി ഫ്രോഗിനെ വെട്ടുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. മച്ചാന്മാരെ, അവസാനം അത് തന്നെ സംഭവിച്ചു. ഇത് മഴ ശക്തമാകുന്ന സമയത്ത് തടാകത്തിൽ നിന്നും ഇങ്ങോട്ട് കയറി കിടക്കുന്ന വെള്ളമാണ്. വെള്ളത്തോടൊപ്പം തന്നെ ഈ വരാലൊക്കെ ഇങ്ങോട്ട് കയറി വരും. പക്ഷേ തടാകത്തിൽ കിട്ടും പോലെ ഇഷ്ടം പോലെ തീറ്റയൊന്നും ഈ മീനുകൾക്ക് ഈ ചെറിയ വെള്ളക്കെട്ടി കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു തവളയൊക്കെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ അവന്മാർ ഉറപ്പായിട്ടും വെട്ടും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ സ്പിന്നറുള്ള ഫ്രോഗിന്റെ മാജിക് കൂടിയാണ്. ഒറ്റ വെട്ടിന് തന്നെ അവൻ ആ ചെറിയ ഫ്രോഗിനെ ഫുള്ളായിട്ട് തന്നെ വായിലാക്കി കളഞ്ഞു. മച്ചാന്മാരെ, ഇനിയാണ് റിയൽ ഗെയിമിനുള്ള സമയം. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുള്ള ഒരു ഫാമിൽ വളർത്തിക്കൊണ്ടിരുന്ന പടുകൂറ്റൻ അരാപ്പൈമ വെള്ളം പൊങ്ങിയ സമയത്ത് ഫാമിൽ നിന്ന് ചാടി ഈ തോട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നലെ അവൻ ഈ തോട്ടിൽ കണ്ടിരുന്നു. ആമസോൺ കാടിനെ വിറപ്പിക്കുന്ന കൊല കൊമ്പനാണ് അവൻ. ആ കൊല കൊമ്പനെ തളയ്ക്കാനായിട്ട് ഏറ്റവും മാരക പ്രകടശേഷിയുള്ള വജ്രായുധം തന്നെയാണ് മനുഷ്യടം പുറത്തെടുത്തിരിക്കുന്നത്. 60 കിലോയോളം തൂക്കം വരുന്ന പടുകൂറ്റൻ മീനാണ്. അവനെ ഈ സ്ലിംഗ് ഷോട്ടിന്റെ പവറില് പിടിച്ചു നിർത്താൻ പറ്റുമെന്നറിയില്ല. അടികൊള്ളുന്നത് മർമ്മസ്ഥാനത്ത് തന്നെ ആയിരിക്കണം. അടികൊള്ളുന്നത് മറ്റെവിടെങ്കിലും ആണെങ്കിൽ ഉറപ്പായിട്ടും സർവ്വശക്തിയെടുത്ത കൊലകൊമ്പൻ ഓടും. അങ്ങനെ ഓടുന്ന സമയത്ത് റീല് ഘടിപ്പിച്ചിരിക്കുന്ന നമ്മുടെ മനുഷ്യന്റെ കൈക്കും പണിയിട്ടാൻ ചാൻസ് ഉണ്ട്. അധികം സമയം പാഴാക്കാനും ഇല്ല. ഈ തോട് ഒഴുകിപ്പോകുന്നത് നേരെ ആറ്റിലേക്കാണ്. ആറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്റെ പൊടി പോലും കിട്ടത്തില്ല. മച്ചാന്മാരെ, എല്ലാം പെട്ടെന്നായിരുന്നു. ഇലകളുടെ ഇടയില് ഒരു വാല് കണ്ട് ആരാപ്പായ്മയാണെന്ന് കരുതി അടിച്ചതാണ്. പക്ഷെ കിട്ടിയത് ഒരു ചെറുമീനെ.